Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലി സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തു സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താഖ്യാനമാമി ഭക്തിശക്തികം നിത്യാനന്ദമഹം നൗമി. സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാര ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരുരാജ് കി ജയ. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗ്യൻ മത്ഗുരു മന്മഹാദനാമന്നിഷ്ടാരകമദ്ഭാഗ്യമതാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 2-ാം അധ്യായം ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദൈവ ചാന്യേ നരലോകവീരാ യ ആഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം വാർത്താസ്ത്രപൂതാ പദമാപുരസ്യ. തദൈവ ചാന്യേ നരലോകവീരാ യഃ വൈ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം വാർത്താസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തദേവ ചാന്യേ നരലോകവീര്യാ തദൈവ ചാന്യേ നരലോകവീരാ യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രേ പിബന്ധോ നയനാഭിരാമം വാർത്താസ്ത്രപൂതാ പദമാപുരസ്യ തദൈവ ചാന്യേ നരലോകവീരാ യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം വാർത്താസ്ത്രഭൂതാ പദമാപുരസ്യ ഹരേ കൃഷ്ണ ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ശ്രീജാവിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥൈവ ചാന്യേ നരലോകവീരാ യേഹാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം പാർത്ഥാസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദൈവ ചാന്യേ നരലോകവീര യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം വാർത്താസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. രണ്ട് മൂന്ന് പേര് സ്കൂളിലൊക്കെ പോകേണ്ടവരുണ്ട്, അവർക്ക് ചാൻസ് കൊടുക്കാം. രമണി മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദൈവ ചാന്യേ നരലോകവീര യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം വാർത്താസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദൈവ ചാന്യേ നരലോകവീര യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രേ പിബന്ധോ നയനാഭിരാമം വാർത്താസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദൈവ ചാന്യേ നരലോകവീര യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം പാർത്ഥാസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. തഥൈവ ചാന്യേ നരലോകവീര യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം പാർത്ഥാസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദൈവ ചാന്യേ നരലോകവീര യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രേ പിബന്ധോ നയനാഭിരാമം പാർത്ഥാസ്ത്രപൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥൈവ ചാന്യേ നരലോകവീര യാഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം
पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। भारतीय माताजी हरे कृष्ण दादाजी। चलिए हरे माताजी। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीरा या आहवे कृष्णमुखारविन्दं नेत्रैः दिगन्तो नयनाभिरामं प्राप्तास्त्रपूता पदमापुरस्य। हरे कृष्ण। हरे कृष्ण दादाजी। ओके गीता टी माताजी हरे कृष्ण दादाजी। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय तथैव चान्ये नरलोकवीरा याहवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। मालती माताजी हरे कृष्ण दादाजी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तथैव चान्ये नरलोकवीराय हवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। ओके अनिता कुमारी माताजी हरे कृष्ण दादाजी। चलिए हरे कृष्ण प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय। हरे कृष्ण प्रभु जी। चलिए माताजी म्यूट అయిపోయింది। नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीराय हवे कृष्णमुखारविन्दं नेत्रे पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। विजयनारायण माताजी हरे कृष्ण दादाजी। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीरा आहवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। वीणा माताजी हरे कृष्ण दादाजी। हरे कृष्ण प्रभु जी। चलिए हरे ओम नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीरा या आहवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण। हरे कृष्ण दादाजी। ओके मिनी माताजी हरे कृष्ण दादाजी। मिनी माताजी चलिए। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीरा याहवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। ओके हरे कृष्ण। राजी माताजी हरे कृष्ण दादाजी। चलिए माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीरा याहवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। शोभा माताजी हरे कृष्ण दादाजी। हरे कृष्ण प्रभु। चलिए ओ नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीरा याहवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण। हरे कृष्ण दादाजी। पल्सला शाजी माताजी हरे कृष्ण दादाजी। चलिए हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय तदैव चान्ये नरलोकवीरा य आहवे कृष्णमुखारविन्दं नेत्रैः पिबन्धो नयनाभिरामं पार्थास्त्रपूता पदमापुरस्य। हरे कृष्ण प्रभु जी। हरे कृष्ण दादाजी। शारदा जी नंबूद्री माताजी हरे कृष्ण दादाजी। चलिए प्रभु जी। हरे कृष्ण। चलिए नमो भगवते वासुदेवाय तथैव चान्ये नरलोकवीरा
യ ആഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈ പിബന്ധോ നയനാഭിരാമം പാർത്ഥാസ്ത്രഭൂതാ പദമാപുരസ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. നമുക്ക് ഇതിന്റെ പ്രധാന ഭാഗത്ത് നോക്കാം. തഥാ അതുപോലെ അതോടുകൂടി ഏവച അങ്ങനെ തീർച്ചയായും അന്യർ നരലോക മനുഷ്യ സമൂഹം വീരാഹ യോദ്ധാക്കൾ അവരുടെ ആഹവേ യുദ്ധഭൂമിയിൽ അഥവാ കുരുക്ഷേത്രത്തിലെ കൃഷ്ണ ഭഗവാൻ കൃഷ്ണന്റെ മുഖാരവിന്ദം താമരപുഷ്പം പോലുള്ള മുഖം നേത്രൈ കണ്ണുകളാൽ പിബന്ധ കാണുമ്പോൾ നയന അഭിരാമം കണ്ണുകൾക്ക് സന്തോഷം പകരുന്ന പാർത്ഥ അർജുനൻ അസ്ത്രപൂത അസ്ത്രങ്ങളാൽ പരിശുദ്ധമാക്കപ്പെട്ടു പദം ഭവനം ആപുഹു നേടി അസ്യ അവന്റെ ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. അർജുനന്റെ അമ്പുകളുടെ തീഷ്ണാക്രമണത്താൽ പരിശുദ്ധരാക്കപ്പെട്ടും ഭഗവാൻ കൃഷ്ണന്റെ താമരപ്പൂ പോലുള്ള മുഖം കണ്ട് കണ്ണുകളെ ആനന്ദ തുന്തിലമാക്കിയും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഉണ്ടായിരുന്ന മറ്റ് യോദ്ധാക്കൾ തീർച്ചയായും ഭഗവത് ധാമം പുൽകി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ജയ്. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് 2 ലക്ഷ്യങ്ങളോടെയാണ്. ഒന്ന്, വിശ്വാസികൾക്ക് മോചനം നൽകാനും അക്രമികൾക്ക് സർവനാശം വരുത്താനും. ഭഗവാൻ പരമോന്നതനാകിയാൽ അദ്ദേഹത്തിന്റെ 2 വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളും ആത്യന്തികമായി ഒന്ന് തന്നെയാണ്. ശിശുപാലനെ പോലൊരു വ്യക്തിയെ ഹനിച്ച അദ്ദേഹത്തിന്റെ പ്രവൃത്തി വിശ്വാസികൾക്ക് സംരക്ഷണം എന്നതിനൊപ്പം ശുഭകരവുമാണ്. അർജുനനെതിരെ യുദ്ധം ചെയ്തെങ്കിലും ആ സൈനികർക്കെല്ലാം യുദ്ധമുഖത്ത് ഭഗവാന്റെ അരവിന്ദ മുഖം ദർശിക്കാൻ കഴിഞ്ഞതിനാൽ ഭഗവത് ഭവനം പ്രവഹിക്കാൻ ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്കുണ്ടാകുന്നത് പോലെ തന്നെ നയനങ്ങൾക്ക് ആനന്ദം നൽകുന്ന എന്ന വാക്കുകൾ ഏറെ അർത്ഥവത്തമാണ്. യുദ്ധമുന്നണിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുഖം കണ്ട യുദ്ധഭൂമിയിലുള്ള മറുവശത്തുള്ള യോദ്ധാക്കൾ അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തെ അഭിനന്ദിക്കുകയും ശാരീരികമായ ദുർബലരായിരുന്ന അവരിൽ ജന്മനാ കുടികൊണ്ടിരുന്ന ഭഗവത് ഭക്തി ഉണരുകയും ചെയ്തു. ശിശുപാലനും ഭഗവാനെ കണ്ടെങ്കിലും അത് ശത്രുതാ ഭാവത്തിലായതിനാൽ അയാളുടെ ഭക്തിഭാവം ഉണർന്നില്ല. അതുമൂലം ശിശുപാലൻ ഭഗവാനോട് ഒന്നു ചേർന്നെങ്കിലും ബ്രഹ്മജ്യോതി എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവ്യക്തിക പ്രഭയിലാണ് ലയിച്ചത്. അതേസമയം ശിശുപാലന്റെ അതേ നിലയിലുണ്ടായിരുന്ന മറ്റുള്ളവർ ശത്രുക്കളായിരുന്നെങ്കിലും മിത്രങ്ങളായിരുന്നെങ്കിലും ഭഗവാന്റെ മുഖസൗന്ദര്യത്തെ അഭിനന്ദിക്കുക വഴി അല്പമായെങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുകയാൽ അപ്പോൾ തന്നെ ആത്മീയ ഗ്രഹങ്ങളായ വൈകുണ്ഠങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടു. ഭഗവാന്റെ വ്യക്തിപരമായ ഭവനം ഗോലോക വൃന്ദാവനം എന്നും അദ്ദേഹത്തിന്റെ താത്വിക വികാസങ്ങൾ വസിക്കുന്ന ഭവനം വൈകുണ്ഠങ്ങൾ എന്നും വിളിക്കപ്പെടുന്നു. വൈകുണ്ഠത്തിൽ ഭഗവാന്റെ പ്രത്യക്ഷം നാരായണനായിട്ടാണ്. പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തി എല്ലാ ജീവികളിലും അന്തർലീനമാണ്. അന്തർനിദ്രമായ ഈ ഭക്തിയെ ഉണർത്തി പരമദിവ്യോത്തമ പുരുഷന്റെ ശാശ്വത ഭക്തനാക്കുവാനാണ് ഭക്തിഭാസനയുടെ എല്ലാ പ്രവർത്തനങ്ങളും. പക്ഷേ അതീന്ദ്രിയമായ ആ ഉണർവിന് വിവിധ തലങ്ങളുണ്ട്. ഭഗവത് ഭക്തിയുടെ ഉണർവ് പരമോന്നത തലത്തിൽ എത്തുന്നവർക്ക് ആത്മീയ ആകാശത്തിലെ ഗോലോക വൃന്ദാവന ഗ്രഹത്തിലേക്ക് മടങ്ങിപ്പോകാം. അതേസമയം യാദൃശ്ചികമായോ സഹവാസം കൊണ്ടോ മാത്രം ഭഗവത് ഭക്തി ഉണരുന്നവരെ വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് മാറ്റും. സത്താപരമായി ഗോലോകവും വൈകുണ്ഠവും തമ്മിൽ ഭൗതിക വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ വൈകുണ്ഠത്തിൽ ഭഗവാൻ അളവറ്റ ഐശ്വര്യങ്ങളാണ് സേവിക്കപ്പെടുന്നതെങ്കിൽ ഗോലോകത്തിൽ സ്വാഭാവിക ഭക്തിയാലാണ് അദ്ദേഹം സേവിതനാകുന്നത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ഭഗവത് ഭക്തി ഉണരും. ഇവിടെ പാർത്ഥസ്ത്ര പുത എന്ന പദം അന്വർത്ഥമാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഭഗവാന്റെ മനോഹരമായ മുഖം ദർശിച്ചവർ ആദ്യം പരിശുദ്ധീകരിക്കപ്പെട്ടത് അർജുനന്റെ അമ്പുകൾ കൊണ്ടുള്ള ആക്രമണത്താലാണ്. ലോകത്തിന്റെ ദുരിതഭാരം ലഘൂകരിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റാനായിരുന്നു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. അർജുനൻ യുദ്ധം ചെയ്യുക വഴി തന്റെ ഭാഗത്തു നിന്നുള്ള സഹായം നൽകിയായിരുന്നു. അർജുനൻ യുദ്ധം ചെയ്യുകയില്ലെന്ന് വ്യക്തിപരമായി നിലപാടെടുത്തു. ഭഗവത്ഗീത അർജുനന് നൽകിയ മുഴുവൻ നിർദ്ദേശങ്ങളും അദ്ദേഹത്തെ യുദ്ധത്തിൽ മുങ്ങിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ എന്ന നിലയിൽ അർജുനൻ സ്വയം എടുത്ത തീരുമാനത്തിന്റെ മുൻഗണനയിൽ തന്നെ യുദ്ധം ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ലോകത്തിന്റെ ദുരിതഭാരം കുറയ്ക്കുക എന്ന ഭഗവാന്റെ ലക്ഷ്യത്തെ സഹായിക്കാൻ അർജുനൻ യുദ്ധം ചെയ്തു. ഒരു പരിശുദ്ധ ഭക്തന് തന്റെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാനില്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന് വേണ്ടിയുള്ളതായിരിക്കും. അർജുനന്റെ നിഗ്രഹം ഭഗവാന്റെ നിഗ്രഹം പോലെ തന്നെ
നല്ലതായിരുന്നു. അർജുനൻ ഒരു ശത്രുവിന് നേരെ ശരം തൊടുക്കുമ്പോൾ തന്നെ അയാൾ ഭൗതികമായ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പരിശുദ്ധനാക്കപ്പെട്ട് ആത്മീയ ആകാശത്തിലേക്ക് മാറ്റപ്പെടാൻ യോഗ്യനാകുമായിരുന്നു. ഭഗവാന്റെ പാദപങ്കജങ്ങളെ പ്രകീർത്തിക്കുകയും മുഖം ദർശിക്കുകയും ചെയ്ത ആ യോദ്ധാക്കളിൽ അന്തർലീനമായിരുന്ന നൈസർഗിക ഭഗവത് ഭക്തി ഉണരുകയും അവർ ശിശുപാലനെ പോലെ ഭഗവാന്റെ അവ്യക്തിഗത നിലയിലുള്ള ബ്രഹ്മജ്യോതിയിലേക്ക് പോകാതെ അപ്പോൾ തന്നെ വൈകുണ്ഠത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. മറ്റുള്ളവർ ഭഗവത് സ്തുതികളോടെ മരിച്ചപ്പോൾ ശിശുപാലൻ ഭഗവാനെ അഭിനന്ദിക്കാതെയാണ് മരിച്ചത്. ഇരുവരും ആത്മീയതയുടെ ആകാശത്തിലേക്ക് മാറ്റപ്പെട്ടു. പക്ഷെ ഭഗവാനോടുള്ള ഭക്തി ഉണർന്നവർ അതീന്ദ്രയുടെ ആകാശത്തിലെ ഗ്രഹങ്ങളിലേക്ക് മാറ്റപ്പെട്ടു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ആ യോദ്ധാക്കൾ വൈകുണ്ഠം പ്രാപിച്ചപ്പോൾ ഭഗവാന്റെ തിരോധാനത്തിൽ വേദനിച്ച് ഇവിടെ തന്നെ കഴിയേണ്ടി വരുന്ന തന്റെ അവസ്ഥ അവരുടേതിൽ നിന്നും താഴെയാണെന്ന് ഉദ്ധവൻ പരിതപിച്ചു. പ്രഭുപാദിക്ക് ജയം. നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. 21-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം ത്വ സാമ്യാതിശയസ്ത്ര്യദീശഃ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലീം ഹരദ്ഭിശ്ചിരലോകപാലൈ കിരീടകോട്യാടിതപാദപീഡഃ. സ്വയം ത്വ സാമ്യാതിശയസ്ത്ര്യദീശഃ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലീം ഹരദ്ഭിശ്ചിരലോകപാലൈ കിരീടകോട്യാടിതപാദപീഡഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചെല്ലാൻ ബാക്കിയുള്ളവർ കേൾക്കുള്ളൂ. വസ്ന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുള്ളൂ. നമോ ഭഗവതേ വാസുദേവായ. സ്വയം ത്വസാമ്യാതിശയസ്ത്യദീശ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമ ബലിം ഹരത്പിഞ്ചരലോകപാലൈഃ കിരീടകോട്യേടിതപാദപീഡഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സതീദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം ത്വസാമ്യാതിശയസ്ത്രദീശഃ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലിം ഹരിസ്ഭിശ്ചരലോകപാലൈഃ കിരീടകൂട്യാടിതപാദപീഡഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം ത്വസാമ്യാതിശയസ്ത്യദീശ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലിഹരദ്ഭിശ്ച ലോകപാലൈഃ കിരീടകോട്യാടിതപാദപീഡഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം ത്വസാമ്യാതിശയസ്ത്ര്യദീശഃ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലിം ഹരദ്ഭിശ്ചിരലോകപാലൈഃ കിരീടകോട്യാടിതപാദപീഡഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം ത്വസാമ്യാതിശയസ്ത്ര്യദീശഃ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലിം ഹരദ്ഭിശ്ചിരലോകപാലൈഃ കിരീടകോട്യേടിതപാദപീഡഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയം ദോസാമ്യാതിശയസ്ത്യദീശഃ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലിം ഹരദ്ഭിശ്ചിരലോകപാലൈഃ കിരീടകോട്യേടിതപാദപീഡഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി. ഓം നമോ വാസുദേവായ. സ്വയം ത്വസാമ്യാതിശയസ്ത്ര്യദീശഃ സ്വരാജ്യലക്ഷ്മ്യാപ്ത സമസ്തകാമഃ ബലിം ഹരദ്ഭിശ്ചിരലോകപാലൈഃ
किरीटकोट्येडितपादपीडः हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। हरिदावणी कृष्ण माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स्वयं त्वसाम्यादिशयस्त्रिधीशः स्वराज्यलक्ष्म्याप्त समस्तकामः बलिं हरद्भिश्चिरलोकपालैः किरीटकोट्येडितपादपीठः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। गिरिजा सुमारी माता जी। हरे कृष्ण माता जी चलिए माता जी। हरे कृष्णा प्रभु जी। हरे ओम नमो भगवते वासुदेवाय। स्वयं त्वसाम्यादिशयस्त्रदीश स्वराज्यलक्ष्म्याप्त समस्तकामः बलिं हरद्भिश्चिरलोकपालै किरीटकोट्येडितपादपीठः। हरे कृष्णा प्रभु जी। हरे कृष्ण हरे माता जी। कृष्णा। हरे कृष्ण। ओके लक्ष्मी माता जी। हरे कृष्ण माता जी हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स्वयं त्वसाम्यादिशयस्त्रधीशः स्वराज्यलक्ष्म्याप्तसमस्तकामः बलिं हरिर्भिश्चिरलोकपालैः किरीटकोट्येडितपादपीठः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सुनीता जी। हरे माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। स्वयं त्वसाम्यादिशयस्य स्वयं त्वसाम्यादिशयस्त्र्यदीश स्वराज्यलक्ष्म्याप्त समस्तकामा बलिं हरद्भिश्चिरलोकपालै किरीटकोट्येडितपादपीठा। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शोभा प्रदीप माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय। स्वयं तो साम्यादिशेस्त्रदीशः स्वराज्यलक्ष्म्याप्त समस्तकामः बलिं हरद्भिश्चिरलोकपालै किरीटकोट्येडितपादपीठः। हरे कृष्ण। हरे कृष्ण माता। ഓക്കെ നമുക്ക് ഇതിന്റെ പ്രധാനതത്വം വിവർത്തനം ഭാഗത്ത് നോക്കാം. സ്വയം അദ്ദേഹം തന്നെ തു പക്ഷേ അസാമ്യ തുല്യനായ അതിശയ മഹാന്മാരിൽ മഹാൻ ത്രയദീശ മൂന്നിന്റെയും ഭഗവാൻ സ്വരാജ്യ സ്വതന്ത്ര പരമാധികാരം ലക്ഷ്മി ഭാഗ്യം ആപ്ത നേടി സമസ്ത കാമഹ എല്ലാ ആഗ്രഹങ്ങളും ബലിയും ആരാധനാദ്രവ്യങ്ങൾ ഹരദ്ഭിഹി സമർപ്പിക്കപ്പെട്ട് ചിരലോകപാലേഹി സ്രഷ്ടാവിന്റെ ശാശ്വതരായ ആജ്ഞാപാലകർ കിരീടകോടി കോടിക്കണക്കിന് കിരീടങ്ങൾ ഏടിത പാദപീഠ പ്രാർത്ഥനകളാൽ ആദരിക്കപ്പെടുന്ന പാദം. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവിധത്തിലുള്ള മൂന്നുകളുടെ ഭഗവാനും സമസ്ത സൗഭാഗ്യങ്ങളും നേടിയ സ്വതന്ത്ര പരമാധികാരിയുമാണ്. സൃഷ്ടിയുടെ ശാശ്വത ഭരണാധികാരികൾ ആരാധനാദ്രവ്യങ്ങളാലും തങ്ങളുടെ കോടിക്കണക്കിന് കിരീടങ്ങൾ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ അർപ്പിച്ചു അദ്ദേഹത്തെ നമിച്ച് ആരാധിക്കുന്നു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. മുൻ ശ്ലോകങ്ങളിൽ വിവരിച്ചതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സൗമ്യനും കരുണാമയനും അതേസമയം എല്ലാവിധത്തിലുള്ള മൂന്നുകളുടെ ഭഗവാനുമാണ്. മൂന്ന് ലോകങ്ങളുടെയും ഭൗതിക പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളുടെയും മൂന്ന് പുരുഷന്മാരുടെയും കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി ക്ഷീരോദകശായി വിഷ്ണു, അവരുടെയൊക്കെ പരമേശ്വരനാണ് അദ്ദേഹം. എണ്ണമറ്റ ലോകങ്ങളും അവയിൽ ഓരോന്നിലും ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും രുദ്രന്റെയും വ്യക്തവും ശുതിരഹിതമായ പ്രകടങ്ങളുമുണ്ട്. അതിനും പുറമെ സകല ലോകങ്ങളെയും സ്വന്തം പണത്തിന്മേൽ വഹിക്കുന്ന ശേഷമൂർത്തിയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഇവരുടെ എല്ലാം ഈശ്വരൻ. മനുവായി അവതരിച്ച ഭഗവാൻ എണ്ണമറ്റ ലോകങ്ങളിലെ എല്ലാ മനുക്കളുടെയും യഥാർത്ഥ പ്രഭവമാണ്. ഓരോ ലോകത്തിലും 5,04,000 മനുക്കളുടെ പ്രകടങ്ങളുണ്ട്. ശക്തി, മായാശക്തി, തടസ്സ ശക്തി എന്നീ മൂന്ന് താത്വിക ശക്തികളുടെ ഭഗവാനായ അദ്ദേഹം ധനം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ 6 ഭാഗ്യങ്ങളുടെയും പൂർണ്ണ പ്രഭുവാണ്. സന്തുഷ്ടിയുടെ ഒരു തലത്തിലും ആർക്കും മറികടക്കാൻ കഴിയാത്ത അദ്ദേഹത്തെക്കാൾ മഹത്വമുള്ള ആരും തന്നെയില്ല. തീർച്ച ആരും അദ്ദേഹത്തിന് തുല്യനായോ
അദ്ദേഹത്തെക്കാൾ മഹാനോ അല്ല. ഒരുവൻ ആരായിരുന്നാലും എവിടെയായിരുന്നാലും പൂർണ്ണമായി അദ്ദേഹത്തിന് സമർപ്പിക്കേണ്ടത് കർത്തവ്യമാണ്. അതിനാൽ എല്ലാ അതീന്ദ്രിയ നിയന്ത്രിതാക്കളും അദ്ദേഹത്തിന് സമർപ്പിതരായി ആരാധനകൾ അർപ്പിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രഭുപാദിക്കുകയും ഈ ഒരു ശ്ലോകം കൂടി നോക്കിയിട്ട് നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. തത്തസ്യ കൈങ്കര്യമലം മൃദാനോ, തത്തസ്യ കൈങ്കര്യമലം മൃദാനോ വിഗ്ലാപയന്ത്യങ്ക്യ യദുഗ്രസേനം തിഷ്ടൻ നിഷണ്ണം പരമേഷ്ടി തീഷ്ണേ ന്യബോധയദ്ദേവ നിധാരയേതി തത്തസ്യ കൈങ്കര്യം അലം മൃദാനോ വിഗ്ലാപയത്തങ്ക്യ യദുഗ്രസേനം തിഷ്ടൻ നിഷണ്ണം പരമേഷ്ടി തീഷ്ണേ ന്യബോധയദ്ദേവ നിധാരയേതി. അതുകൊണ്ട് ഓ വിതുര, അദ്ദേഹത്തിന്റെ സേവകന്മാരായ ഞങ്ങൾക്ക് അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ രാജസിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ഉഗ്രസേന രാജാവിന്റെ മുന്നിൽ നിന്ന് അദ്ദേഹത്തിന് വിശദീകരണങ്ങൾ സമർപ്പിച്ച് അലയോ പ്രഭു ദയവായി ഇതറിഞ്ഞാലും എന്നൊക്കെ പറഞ്ഞിരുന്നത് ഓർമ്മിക്കുമ്പോൾ വേദനിക്കില്ലേ? ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തന്നെക്കാൾ ഉന്നതരെന്ന് വിളിക്കപ്പെട്ടിരുന്ന പിതാവ്, പിതാമഹൻ, മുതിർന്ന സഹോദരൻ തുടങ്ങിയവരോടുള്ള മാന്യമായ പെരുമാറ്റം, ഭാര്യമാരെന്ന് വിളിക്കപ്പെട്ടിരുന്നവരോടും സുഹൃത്തുക്കളോടും സമകാലീനരോടുള്ള സ്നേഹപൂർണമായ പെരുമാറ്റം, മാതാവ് യശോദയ്ക്ക് മുന്നിലെ കുട്ടിയെ പോലുള്ള പെരുമാറ്റം, യുവ കൂട്ടുകാരികളോടുള്ള ഇടപെടൽ, ഇവയ്ക്കൊന്നും ഉദ്ധവനെ പോലെ ഒരു പരിശുദ്ധ ഭക്തനെ ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിഞ്ഞില്ല. വെറും ഒരു മനുഷ്യനെ പോലെ അഭിനയിക്കുകയായിരുന്ന ഭഗവാന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ അഭക്തരെ ആശയക്കുഴപ്പങ്ങളിലാക്കി. ഈ ആശയക്കുഴപ്പത്തെ ഭഗവാൻ സ്വയം ഭഗവത്ഗീത 9:15 താഴെ പറയുന്നത് പോലെ വിശദീകരിച്ചിരുന്നു. അവജാനന്തി മാ മൂഢ മാനുഷ്യം തനുമാസിതം പരംഭാവമച്ച ആനന്ദോ മമ ഭൂതാമഹേശ്വരം. അല്പജ്ഞാനികളായ ആളുകൾ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സമസ്തത്തിന്റെയും ഈശ്വരൻ എന്ന അദ്ദേഹത്തിന്റെ പരമോന്നത പദവി തിരിച്ചറിയാതെ ചെറുതാക്കി കാണാറുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്റെ പദവി വ്യക്തമായി വിശദമാക്കിയിട്ടുണ്ട്. പക്ഷേ അസുര സ്വഭാവിയായ നിരീശ്വര വിദ്യാർത്ഥി തന്റെ സ്വന്തം ലക്ഷ്യത്തിന് വേണ്ടി നിർഭാഗ്യവാന്മാരായ അനുയായികളിൽ ഭഗവാനെ പറ്റി അബദ്ധജടിലമായ വിശദീകരണങ്ങൾ അടിച്ചേൽപ്പിച്ച് അവരെ തന്റെ മനോഭാവത്തിലേക്ക് തെറ്റായി നയിക്കാൻ ശ്രമിക്കുകയാണ്. നിർഭാഗ്യവാന്മാരായ അത്തരം വ്യക്തികൾ ജ്ഞാനത്തിന്റെ മഹത് ഗ്രന്ഥമായ ഭഗവത്ഗീതയിലെ ചില ശ്ലോകങ്ങൾ ചികഞ്ഞെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്ത് മുദ്രാവാക്യങ്ങളായി കൊണ്ട് നടക്കാറുണ്ട്. പക്ഷെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ അല്ലെന്ന് വിധിക്കുവാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഉദ്ധവനെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാർ എന്തായാലും ഒരിക്കലും അത്തരം നിരീശ്വരവാദ അവസരവാദികളുടെ പാതയിലേക്ക് തെറ്റായി നയിക്കപ്പെടുകയില്ല. പ്രഭുപാദിക്കും.
ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ബാക്കി ഈ ഭാഗങ്ങൾ നാളെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പം വേറെ ഭാഗവതം ക്ലാസ് ഇംഗ്ലീഷ് നടക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് നാളെ നോക്കാം. നാളെ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം കൂടിയുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ശ്ലോകം, പൂതനയോട് കാരുണ്യം കാണിച്ച ഭഗവാന്റെ ഹേതുമായിട്ടുള്ള കാരുണ്യത്തെ കുറിച്ച് പറഞ്ഞ ശ്ലോകമുണ്ട്. നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ബാക്കി ഭാഗങ്ങൾ നോക്കാം. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദക്ക് ജയ. ശ്രീ പ്രഭുപാദക്ക് ജയ.